നോമ്പ് തുറ വിഭവങ്ങളുമായിട്ട് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് തിരുവനന്തപുരം മണക്കാട് കല്ലാട്ടുമുക്കിലാണ്. നമ്മുടെ സ്വന്തം ഷാഹിനാത്ത കൂടെയുണ്ട്. നമുക്ക് സ്വാഗതം ചെയ്യാൻ തന്നെ ഷോയിലേക്ക്. ഇത്ത, വെൽക്കം ടു ദ ഷോ. ഇന്ന് നമുക്ക് എന്താണ് ഉണ്ടാക്കി തരാൻ പോകുന്ന ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ നിരന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കിളിക്കൂടാണ്. അതും ഒരു മലബാർ സ്നാക്സ് ആണ്. അപ്പൊ എന്തായാലും കാണുന്ന പ്രേക്ഷകരെന്ന് പറയുമ്പോഴത്തേക്കും പല റിലിജിയനിലുള്ളവരുണ്ടാവും. അപ്പൊ മുസ്ലിംസിനാണല്ലോ നോമ്പും കാര്യങ്ങൾ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്, ഫാസ്റ്റിംഗ് ഒക്കെ വരുന്നത്. എങ്ങനെയൊക്കെയാണ് നിങ്ങൾ ഫാസ്റ്റിംഗ് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം ആദ്യം പറയാമോ? ഓക്കെ, നമ്മൾ ആദ്യം അത്താഴം കഴിക്കും. ഒരു 3:30-4 മണി ബാങ്ക് വിളിക്കുന്ന മുമ്പായിട്ട് അത്താഴം കഴിച്ചേർത്ത് കഴിക്കണം. രാവിലെ വെളുപ്പിന് രാവിലെ 3:30-4 മണിയാകുമ്പോഴത്തേക്കും നമ്മൾ ഫുഡ് കഴിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ ഒന്നും കഴിക്കത്തില്ല. പിന്നെ വൈകിട്ട് ബാങ്ക് വിളിക്കുമ്പോഴത്തേക്കും നമ്മൾ നോമ്പ് തുറക്കും. അത് എത്ര മണിക്കാ? ഒരു 6:30. ഇപ്പോഴത്തെ ടൈം വന്നിട്ട് 6:30 അപ്പൊ രാവിലെ 5-ന് മുന്നേ ഫുഡ് കഴിച്ച് തീർക്കണം. അതെ. എന്നിട്ട് 6:30 ശേഷം പിന്നെ കഴിക്കാൻ പറ്റുള്ളൂ. ഈ സമയത്ത് വെള്ളം പോലും കുടിക്കത്തില്ല. കുഞ്ഞു പിള്ളേർ ഉൾപ്പെടെ എടുക്കാറുണ്ടോ? ഫാസ്റ്റിംഗ് എടുക്കാറുണ്ട്? ഈ 7 വയസ്സ് കഴിയുന്ന പിള്ളേർ മിക്കവാറും എടുക്കാറുണ്ട്. എൻ്റെ മോനൊക്കെ വന്നിട്ട് 5 വയസ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും ശീലമായിക്കോളൂ അല്ലേ? പക്ഷേ 5 വയസ്സിലും 30 നോമ്പും പിടിച്ചിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് 30 ദിവസത്തെ നോമ്പാണെങ്കിൽ മോന് വന്നിട്ട് ആഴ്ചയിൽ ഒരു ദിവസവും അങ്ങനെ പിറ കണ്ടു കഴിഞ്ഞാല് അല്ലേ? അങ്ങനെയല്ലേ? പിറ കണ്ടു കഴിഞ്ഞാല് അന്ന് മുതല് പിന്നെ റംസാന്റെ അന്ന് വരെ നോമ്പ്. ഇതിന്റെ ഇടയിൽ ചിലപ്പം ബ്രേക്ക് ആവുകയാണെങ്കിൽ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ പിന്നെ എടുക്കേണ്ടി വരും അല്ലേ? 30 നോമ്പ് കറക്റ്റ് ആയിട്ട് കൗണ്ട് ചെയ്യാതെ. ശരി, അപ്പൊ നമുക്ക് എന്തായാലും നമ്മൾ കിളിക്കൂടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ? കിളിക്കൂടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് പറഞ്ഞു തുടങ്ങിയാലോ? ഓക്കെ, നമ്മുടെ പെപ്പർ ഇരിപ്പുണ്ട് അല്ലേ? പെപ്പർ, ഇത് ഇഞ്ചി, കാശ്മീരി മുളക് പൊടി, മഞ്ഞപ്പൊടി, വെളുത്തുള്ളി, മല്ലിയില അല്ലേ ഇത്? അതെ. ചിക്കൻ ഉണ്ട്. ചിക്കൻ ഇത് നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പും കുരുമുളകും കൊണ്ടിട്ട് വേവിച്ചിട്ട് നമ്മൾ ഒന്ന് ചിക്കി എടുത്തിട്ടുണ്ടല്ലേ? ചിക്കൻ നമ്മൾ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഓക്കെ. ഉപ്പുണ്ട്, പിന്നെ ഇത് പച്ചമുളകുണ്ട്, ഗരം മസാല, ഉള്ളി, സവാള. അതെന്താ? ഇത് 2 മുട്ട ഞാൻ ഇപ്പോൾ ഇതാക്കി വെച്ചതാണ്, ബീറ്റ് ചെയ്തെടുത്തത്. ഓക്കെ, 2 മുട്ട. ഓക്കെ, അത് കവറിങ്ങിന് വല്ലതാണോ? കവറിങ്ങിന് വേണ്ടിയിട്ട് വരുന്നതാണ്. പിന്നെ ഇത് പൊട്ടറ്റോ അവിച്ച് സ്മാഷ് ചെയ്ത് വെച്ചതാണ്. അത് എത്ര എണ്ണ എടുത്തിട്ടുണ്ട്? ഞാൻ ഇപ്പോൾ ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. 4 വലിയ പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ക്രംസ്. ഇത് ബ്രെഡ് ക്രംസ് അല്ല, സേമിയ സേമിയ പൊടിച്ച് വെച്ചതാണ്. ഓക്കെ. ഇത് മുട്ട അവിച്ചിട്ട് ഒരു മുട്ട 4ആയിട്ട് കീറി വെച്ചതാണ്. ഓക്കെ, ഇത്രയായിട്ടാണ് നമുക്ക് വരുന്നത്. ചട്ടി ചൂടായി നമുക്ക് എണ്ണ ഒഴിക്കാം. ചട്ടി ചൂടായി നമുക്ക് കുറച്ച് എണ്ണയല്ലേ നമ്മൾ യൂസ് ചെയ്യുള്ളൂ? അതെ. നമുക്ക് ഉള്ളിയൊക്കെ വശങ്ങാൻ ആവശ്യത്തിന് 1 ടീസ്പൂൺ അളവിൽ ഒഴിച്ചാൽ മതിയാവും. നമ്മളിടുമ്പോൾ ആദ്യം തന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതായിരിക്കും ഇതിൽ ആദ്യം ഇടുക. അതെ, വെളുത്തുള്ളി 1 സ്പൂൺ, ഇഞ്ചി 1/2 സ്പൂൺ ഇട്ടാൽ മതിയാവും. 1/2 സ്പൂൺ അല്ലേ? അതെ. പച്ചമുളക് വന്നിട്ട് നമ്മൾ 2 സ്പൂൺ ഇടും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി എരിവ് വരുമെന്ന് തോന്നിയാലും എരിവ് അവസാനം വരുമ്പോഴത്തേക്ക് അത്രയും എരിവ് ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ ഇതിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലേവർ ആദ്യം ഒന്ന് നല്ല രീതിയിൽ പിടിക്കും. ഇത് പിടിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് സവാളയും കൂടെ ഇട്ട് വെക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി സവാളയും കൂടെ ഇട്ടേക്കാം. നമ്മൾ ഇതിൽ വന്നിട്ട് ഞാനിപ്പോൾ എടുത്ത വലിയ സവാളയുടെ ഒരു പകുതിയാണ് എടുത്തിട്ടുള്ളത്. നീളത്തിന് ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ടല്ലേ? അങ്ങനെയല്ല, നല്ല നീളത്തിനല്ല. ഇനി കുറച്ച് ഉപ്പിട്ടേക്കാം. നമ്മൾ നേരത്തെ ആദ്യം നമ്മുടെ മറ്റേ ഐറ്റത്തിന് നമ്മൾ ആദ്യം ഉള്ളിയാണ് ഇട്ടത്. ഇതിൽ വന്നിട്ട് നമ്മൾ ഇതിൽ കുറച്ച് ഉപ്പ് കൂടുതലിട്ടൊന്നും കുഴപ്പമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊട്ടറ്റോയിൽ ഉപ്പിട്ടല്ല വേവിച്ചത്. അതെ, ഉപ്പിട്ട് വേണമെങ്കിൽ വേവിക്കാം. ഞാൻ ഉപ്പിടാത്തത് കൊണ്ട് ഇതിൽ കുറച്ചും കൂടെ ഇട്ടിട്ടുണ്ട്. അതെ, നമുക്ക് മസാല ഇട്ട് മിക്സ് ചെയ്തിട്ട് ബാക്കിയുള്ള തികഞ്ഞിലേക്ക് ഇടാം. ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ചിക്കൻ ചേർക്കാം.
പിന്നെയാണോ പൊടികളെല്ലാം ചിക്കൻ ചേർത്തിട്ടാണ് നമ്മൾ പൊടികളിടാം. ഇത് എത്രയാണ് എടുത്തിട്ടുണ്ട് ക്വാളിറ്റി? ഇത് ഞാൻ വന്നിട്ട് 50 ഗ്രാം എടുത്തിട്ടുണ്ട്. 50 ഗ്രാം. അതെ. ഇത് നമുക്കൊരു ഇതേപോലെ തന്നെ 10 എണ്ണമൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ? അതെ, 10 എണ്ണമൊക്കെ ഉണ്ടാക്കാൻ പറ്റും ശരിക്കും. പക്ഷേ പൊട്ടാറ്റോൻ്റെ ക്വാണ്ടിറ്റി കൂടുതലാണ്. പൊട്ടാറ്റോയുടെ ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും. പൊടികളെല്ലാം. അതെ. നമ്മൾ പെപ്പർ എടുത്തിട്ടുണ്ട്. അത് എത്ര ഇടുക? പെപ്പർ വന്നിട്ട് 1 സ്പൂൺ ഇട്ടാൽ മതി. അതല്ല, 1 ടു 1 സ്പൂൺ. ഓക്കെ. ഓരോരുത്തരുടെ എരിവിൻ്റെ അനുസരിച്ച് നമ്മളുടെ ഇഷ്ടം. അതെ. എന്നാലും ഒരു സ്പൂണിന് താഴെ എന്തായാലും 1/2 തൊട്ട് 1 സ്പൂൺ വരെ എന്തായാലും ഇടണം. കാശ്മീരി മുളക് പൊടി നമ്മൾ കുറച്ച് ഇടത്തുള്ളൂ, 1/2 സ്പൂണേ ഇടത്തുള്ളൂ. അതൊരു ജസ്റ്റ് ഒരു കളറിന് വേണ്ടി മാത്രം എടുത്തില്ല. ഗരം മസാല വന്നിട്ട് ഗരം മസാലയിൽ എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളത്? നമ്മൾ ഒരുപാട് ഞാൻ ഇതിൽ ചേർത്തിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം. ഉപ്പ് നമ്മൾ നേരത്തെ ചേർക്കാം. ഉപ്പ് ഇനി ചേർക്കണ്ട. ഇനി മസാല ഉണ്ടാക്കിയ ശേഷം നമുക്ക് നോക്കാം. ഞാൻ ഇതിൽ മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതലിടും. ഒരു 1/4 സ്പൂണോളം ഇട്ടു. അതെ അതെ. ഇനി നമ്മൾ ഇതിൽ മല്ലിയിലയും കൂടെ ഇടും കേട്ടോ. ഇല്ല, അത് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഇടണം. നമുക്ക് ഈ മലബാർ സ്നാക്സിലൊക്കെ കൂടുതൽ മല്ലിയിലേക്ക് ഭയങ്കര അത് ഡൈജഷന്റെ പാർട്ടായിട്ടും ഫ്ലേവറിന്റെ പാർട്ടായിട്ടും തന്നെ നമ്മളിത് ചേർക്കുന്നത്. ഇതിൻ്റെ മസാല ആയിട്ടുണ്ട്. ഇനി എന്നാ പൊട്ടറ്റോ ഉണ്ട്. നമ്മൾ 4 പൊട്ടറ്റോ സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്യാം. ശരി. ഇത്രയും ഉണ്ടായാലും നമുക്ക് 10 എണ്ണ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റി ഇത് വന്നിട്ട് നമുക്കൊരു 12 എണ്ണമൊക്കെ വരാം. ഓക്കെ. റോൾസ് ആയിട്ടല്ലേ നമ്മൾ? അതെ, ഇത് മുട്ടയെ പൊതിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൊട്ടറ്റോ ചെയ്തത്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ ഒന്ന് ചൂടൊക്കെ മാറി. ഇനി നമുക്ക് അതിനെ ഉരുട്ടിയെടുക്കാം അല്ലേ? അതെ, റോൾ ചെയ്തെടുക്കാം. ഓക്കെ. നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത് ഇതിന് കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് എടുത്ത് ഒരു ബോളാക്കി എടുത്തിട്ട് അതിനൊക്കെ കയ്യിൽ വെച്ച് പരത്തിയിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ. അതിൻ്റെ ഉള്ളിൽ മുട്ട വെക്കും. അതെ, ഒരു മുട്ട വെച്ച് നമ്മളിപ്പോൾ എത്ര മുട്ട? ഒരു മുട്ട ഞാനിപ്പോൾ 2 മുട്ട എടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ 2 മുട്ടയിൽ 8 എണ്ണം ഉണ്ടാക്കാം. ഓക്കെ. അതതിനെ ഈ ഷേപ്പിലാക്കി. അപ്പോൾ നമ്മൾ ഈ ഐറ്റത്തിന് കിളിക്കൂടുന്ന പേര് വരാൻ റീസൺ ആണ് ഇത് നമ്മൾ അകത്ത് മുട്ടയൊക്കെ വെച്ച് അകത്ത് സെമിയിലൊക്കെ മുക്കി വരുമ്പോൾ ഒരു കിളിക്കൂടിൻ്റെ ഷേപ്പിലേക്ക്. അതുകൊണ്ടാണ് ഈ പേര്. ആ ഒരു കോട്ടിങ് വന്നിട്ട് പിന്നെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ആ ഒരു ഇതിൽ വരുന്നുണ്ട്. ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ മസാല എല്ലാം റോളായിട്ട് ഉരുട്ടി ഇവിടെ വച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ അവിച്ച മുട്ട സ്റ്റഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ മുട്ടയിൽ 2 മുട്ടയല്ലേ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്, ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞയും വെള്ളയും രണ്ടും ഇട്ടിട്ടുണ്ട്. 2 ഇട്ട് തന്നെയാണ് ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ റോൾസിനെ ഇനി അതിൽ മുക്കിയിട്ട് വെർമിസെല്ലിയിൽ മുക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ ഓക്കെ. ചെയ്യുന്ന സമയത്ത് എണ്ണ ചൂടായതിനു ശേഷം ചെയ്താൽ മതി അല്ലേ? നമുക്കിപ്പോൾ മുട്ടയിൽ മുക്കി സെമിയിൽ മുക്കി ഇതിൽ വയ്ക്കാം. എന്നിട്ട് ചൂടായ ശേഷം പൊരിച്ചെടുക്കാം. ഇപ്പം നല്ല എണ്ണ ചൂടായിട്ടുണ്ട്. ഇപ്പം ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ നന്നായിട്ട് നമ്മളതിനെ മൊരിഞ്ഞ് വന്നിട്ട് എടുക്കാം അല്ലേ? എടുക്കാം. നമുക്കിപ്പോൾ ഇത് എടുക്കാറായി. ഈ കളറിൽ വരുന്നത് കൊണ്ടാണ് നമ്മളതിനെ കിളിക്കൂട് എന്ന് പറയുന്നത്. ഓക്കെ. അതെ, കാണുന്നുണ്ടല്ലോ അല്ലേ? നല്ല കിളിക്കൂട് പോലെ തന്നെ വിരിപ്പുണ്ട്. അതുകൊണ്ടാണ് ഈ പേര് വന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇരുന്ന് മൊരിയും എന്ന് പറഞ്ഞു അല്ലേ? അതെ, ഇരുന്നിട്ട് ഒരു ചെറുതായിട്ടൊരു ബ്രൗണിഷും കൂടെ ആവും. ഓക്കെ, ശരി. ഇതിൻ്റെ ചൂട് കൊണ്ട് തന്നെ ഇതൊന്ന് ജസ്റ്റ് പോലെ
അപ്പോൾ നമ്മുടെ കിളിക്കൂട് ഒന്ന് തണുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതെല്ലാം എടുത്ത് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, നമ്മുടെ സേമിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ പൊട്ടറ്റോവിൻ്റെ ഒരു കവറിങ്ങും അതിൻ്റെ അകത്ത് വേവിച്ച മുട്ടയുണ്ട്. അപ്പം എന്തായാലും ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് പറയാം. വളരെ സോഫ്റ്റാട്ടോ, പെട്ടെന്ന് തന്നെ പൊഴിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഒത്തിരി സമയമെടുത്ത് കഴിക്കാൻ പറ്റുള്ളൂ. വോമിസെറ്റിലൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളത് നന്നായിട്ട് ചുമച്ച് കഴിക്കാൻ പറ്റുള്ളൂ. നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ആൻഡ് ഉള്ളിലെ എഗ്ഗിൻ്റെ ഫില്ലിങ് വരെ ഞാൻ എത്തിയിട്ടില്ല, അത് ഇനിയുള്ളൂ. എന്തായാലും ഞാൻ സാവധാനം അത് ടേസ്റ്റ് ചെയ്ത് മെല്ലെ കഴിക്കാം. അപ്പോൾ എന്തായാലും എല്ലാവരും നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്, നമ്മുടെ റെസിപ്പി എന്താണെന്നുള്ളത് പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാവരും അപ്പോൾ ട്രൈ ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ട്രൈ ചെയ്യാൻ മടിയുള്ളവർക്ക് എന്ത് ചെയ്യണം? കോൾ ചെയ്താൽ മതി. എങ്ങനെ കോൾ ചെയ്യുക? 7012-847-606 ഈ നമ്പറിലോട്ട് വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്താലും മതി. അപ്പം ബേക്ക്ഡ് ആൻഡ് കുക്ക് എന്ന് പറയുന്ന ഫേസ്ബുക്ക് ആൻഡ് ഇൻസ്റ്റാ പേജ് ഉണ്ട്, അതിൽ പോയിട്ട് മെസ്സേജ് ചെയ്താലും മതി അല്ലേ? എന്തൊക്കെയാണ് ഐറ്റംസ് അവൈലബിൾ ആയിട്ടുള്ളതെന്നുള്ളത് മെനു നേരത്തെ ഇടുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും ഷാനിത്ത വളരെ നന്ദിയുണ്ട്. ഇപ്പോൾ ട്രിവാൻഡ്രത്തുള്ളവർക്ക് കിളിക്കൂട് അറിയാത്തവർക്കെങ്കിലും കുറച്ച് പേർക്കെങ്കിലും അറിയത്തില്ലായിരിക്കും. എന്തായാലും നമുക്ക് കിളിക്കൂട് കണ്ടിട്ടില്ലാത്തവരും കിളിക്കൂട് കഴിച്ചിട്ടില്ലാത്തവരും നേരെ ഷാനിനെ തന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാക്കി തരുന്നതായിരിക്കും. നമുക്ക് എന്തായാലും ഇന്നത്തെ സെഗ്മെന്റ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. വീണ്ടും കണ്ടുമുട്ടാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു ഡിഷുമായിട്ട്. അതുവരെ ബൈ ബൈ.